കേരളത്തിലെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായ പി ജെ ജോസഫിനെ അധിക്ഷേപിച്ച എം എം മണി കേരളത്തിൻ്റെ ആകെയും സി പി ഐ എമ്മിൻ്റെയും ഗതികേടായി മാറരുതെന്നും മണിയെ നിലയ്ക്കു നിർത്താൻ സി പി ഐ എമ്മും മുഖ്യമന്ത്രിയും ഇടപെടണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മറുപടിയില്ലാതെ വരുമ്പോഴും സർക്കാർ പ്രതിസന്ധിയിലാകുമ്പോഴും രാഷ്ട്രീയ എതിരാളികളെ അധിക്ഷേപിക്കാൻ എം എം മണിയെപ്പോലുള്ള വാബോയ കോടാലികളെ ഇറക്കിവിടുന്നത് സി പി ഐ എം കാലങ്ങളായി പയറ്റുന്ന തന്ത്രമാണ്. ഇതിനു മുൻപും മണിയുടെ അശ്ലീല വാക്കുകൾ കേരളത്തിൻ്റെ സാംസ്കാരിക അന്തരീക്ഷത്തെ വിഷലിപ്തമാക്കിയിട്ടുണ്ട്. സി പി ഐ എമ്മിൻ്റെ മൗനാനുവാദത്തോടെയാണ് കെ കെ രമ എം എൽ എ നിയമസഭയിൽ അധിക്ഷേപിച്ചത്. ജനപ്രതിനിധികൾ, വനിതാ നേതാക്കൾ, ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ കേട്ടാൽ അറയ്ക്കുന്ന വാക്കുകളാണ് മണിയുടെ വായിൽ നിന്നും വന്നിട്ടുള്ളത്. സ്ഥിരമായി അസഭ്യം പറയുന്ന എം എം മണിയുടെ സമനില തെറ്റിയെന്നാണ് പൊതുസമൂഹം കരുതുന്നത്. ഇത്തരം ആളുകളെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറക്കാതെ വീട്ടിലിരുത്താൻ നടപടിയെടുക്കുകയെന്നതാണ് സി പി ഐ എം നേതൃത്വം ചെയ്യേണ്ടത്. എം എം മണി പൊതുശല്യമായി മാറാതിരിക്കാൻ സി പി ഐ എം നേതൃത്വത്തിൻ്റെ അടിയന്തര ഇടപെടലുണ്ടാകണം. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കളും കാണിക്കുന്നത്. നിനക്കൊന്നും വേറെ പണിയില്ലേ, തെണ്ടാൻ പോയിക്കൂടെ എന്നാണ് ശാസ്ത്ര ഉപദേഷ്ടാവ് എം സി ദത്തൻ മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നത്. ഇത്രയും തരംതാണ ഭാഷ ഉപയോഗിക്കുന്ന ഉപദേഷ്ടാവിൻ്റെ മാതൃക മുഖ്യമന്ത്രിയായിരിക്കുമെന്ന് തീർച്ചയാണ്. അല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവ് മാപ്പ് പറയണം. അഴിമതിയും സ്വജനപക്ഷപാതവും കഴിവുകേടും ചൂണ്ടിക്കാട്ടുന്ന പ്രതിപക്ഷത്തിൻ്റെയും മാധ്യമങ്ങളുടെയും വായ് മൂടിക്കെട്ടാൻ ശ്രമിക്കുന്നതും ഭരണത്തിൻ്റെ ഹുങ്കിൽ അധിക്ഷേപിക്കുന്നതും ഫാസിസ്റ്റ് സർക്കാരുകളുടെ രീതിയാണ്. മോദിയുടെ വലത് നിലപാടുകൾ അതിനേക്കാൾ തീവ്രതയോടെയാണ് പിണറായിയും കൂട്ടരും കേരളത്തിൽ നടപ്പാക്കുന്നത്. കാവിമാറി ചുവപ്പാകുന്നുവെന്ന വ്യത്യാസം മാത്രമാണുള്ളതെന്നും വി ഡി സതീശൻ പറഞ്ഞു. തൊടുപുഴക്കാരുടെ ഗതികേടാണ് പി ജെ ജോസഫ് എന്നായിരുന്നു എം എം മണി എം എൽ എയുടെ അധിക്ഷേപ പരാമർശം. പി ജെ ജോസഫ് നിയമസഭയിൽ കാലുകുത്തുന്നില്ല. രോഗമുണ്ടെങ്കിൽ ചികിത്സിക്കുകയാണ് വേണ്ടത്. പി ജെ ജോസഫിന് ബോധവുമില്ല, ചത്താൽ പോലും കസേര വിടില്ലെന്നും എം എം മണി അധിക്ഷേപിച്ചിരുന്നു. ഇതിനെതിരെയാണ് പ്രതിപക്ഷ നേതാവ് വിമർശനം ഉയർത്തിയത്. രാജ്യ ന്യൂസ് മലയാളം, തിരുവനന്തപുരം.